വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറാദ് വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ. നമസ്കാരം, വെട്ട ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. വീട്ടിന് മുകളിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പൂർണ്ണമായും കത്തി നശിച്ചു. വീട്ടിലുണ്ടായിരുന്നവർ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. തിരൂരിലെ മുതിർന്ന മാധ്യമപ്രവർത്തകൻ ബഷീർ പുത്തംവീട്ടിലെ ബിപിയങ്ങാടി ആലിൻചുവട്ടിലെ വീട്ടിലാണ് സംഭവം. ട്രെൻഡി ആൻഡ് കസ്റ്റമൈസ് കളക്ഷൻ, ബെസ്റ്റ് ഇൻ ബഡ്ജറ്റ്. തെയ്യം പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. രാത്രി 9:30 മിന്നൽ പ്രളയത്തിൽ ഇലക്ട്രിസിറ്റി മീറ്റർ, ഫാനുകൾ, മോട്ടോർ, സ്വിച്ച് ബോർഡുകൾ എന്നിവ കത്തി നശിച്ചത്. വീട്ടിലുണ്ടായിരുന്നവർ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. അയൽപ്പക്കത്തെ ഇലക്ട്രീഷ്യൻ എത്തിയാണ് തീ അണച്ചത്. സംഭവത്തിൽ വീട്ടിൽ വലിയ നാശനഷ്ടങ്ങളുണ്ടായി. വെട്ട ന്യൂസ്, തിരൂർ.